ആ ചുവന്ന ഉടുപ്പിന് അവളുടെ ഹൃദയത്തിൻ്റെ നിറമാണ് അവളുടെ ജീവരക്തത്തിൻ്റെ നിറമാണം കിടക്കുന്ന പ്രാണേശ്വരൻ്റെ നെഞ്ചിൽ ജന്മദിന സമ്മാനമായി ചുവന്നുടുപ്പ് വെച്ച് യാത്രയാക്കുമ്പോൾ കേരളം ജാതിമതഭേദമന്യേ രാഷ്ട്രീയ വ്യത്യാസമന്യേ കണ്ണീരണിഞ്ഞിട്ടുണ്ട് നിസാരപ്പെട്ട വൈരാഗ്യങ്ങളുടെ പേരിൽ പകതീർക്കലിനായി ഗുണ്ടാ സംഘങ്ങൾ ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൊന്നു തള്ളുന്നത് ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങളെയാണ് അതെ ആ ചുവന്നൊടുപ്പിന് അവളുടെ ഹൃദയരക്തത്തിൻ്റെ അധികനിറമാണ് സന്ദീപ് കുമാർ ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ പൊതുപ്രവർത്തകൻ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആൾ ഒരുപക്ഷെ അത്തരം പ്രവർത്തനങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ വൈരാഗ്യങ്ങളോ ഭിന്നതകളോ ഒക്കെ സ്വാഭാവികമാണ് ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ പോലും യഥാർത്ഥമായ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള സ്നേഹബന്ധം നഷ്ടപ്പെട്ടു വരുന്ന കാലത്ത് മനുഷ്യർക്കിടയിൽ അത്തരം ഭിന്നത സ്വാഭാവികമാണ് പക്ഷേ ആ ഭിന്നതയുടെ പരിഹാരമായി അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമായി ഒരു ജീവനെ ഇല്ലാതാക്കുക കൊന്നു തള്ളുക എന്ന് പറയുന്നത് എത്രയോ ക്രൂരമാണ് എത്രയോ നിന്ദ്യമാണ് എത്രയോ മാരകമാണ് സന്ദീപ് കുമാറിൻ്റെ അവസാന യാത്രയിൽ തൻ്റെ പ്രാണേശ്വരന് സർപ്രൈസ് സമ്മാനമായി ആ ദിവസം പെട്ടെന്ന് തന്നെ ജന്മദിന സമ്മാനമായി നൽകാൻ അറിയാതെ വാങ്ങിവെച്ച ചുവന്ന ഉടുപ്പ് അവസാന യാത്രയിൽ സ്വന്തം ഭർത്താവിൻ്റെ നെഞ്ചത്ത് വച്ച് യാത്രയാക്കുമ്പോൾ ആ സ്ത്രീയുടെ സങ്കടം ദുഃഖം അതിൻ്റെ ആഴം എത്രത്തോളമായിരിക്കും ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തിൻ്റെ ആഴം വേദന അത് എത്രത്തോളമായിരിക്കും ഒരുപക്ഷെ ആവേശത്തിൻ്റെ നിമിഷങ്ങളിൽ എല്ലാവരും ഒപ്പം കൂടുന്നവർ ഇന്നും നാളെയും മറ്റേ നാളുമായി യാത്ര പറഞ്ഞു പോകുമ്പോൾ പിന്നീട് അവളുടെ സ്വപ്നങ്ങളും അവളുടെ കണ്ണീരും ഈ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കിയുള്ള സങ്കട ഇനി എത്രയോ നാൾ ജീവിതം മുന്നോട്ട് നീക്കണം മരണം ഒരിട്ടാണ് ഒരുപക്ഷെ അത് സ്വാഭാവികമാണെങ്കിൽ വിധിയെന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുമെങ്കിലും ഇതുപോലെ മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും ജീവസുറ്റ നിമിഷത്തിൽ വെട്ടിക്കൊന്നുകളയുന്ന നിനക്കൊക്കെ ആരുടെ ഹൃദയമാണ് എന്ത് മാനവികതയാണ് അതിനെ കേവലം കൊടിയുടെ നിറത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനുണ്ടാകുന്ന വൈരാഗ്യങ്ങളുടെ പേരിലോ ഒക്കെ ആണെങ്കിൽ നിൻ്റെ ആ ഒടുങ്ങാത്ത പക ഇങ്ങനെ അവസാനിപ്പിച്ചാൽ അതുകൊണ്ട് നിൻ്റെ പ്രശ്നങ്ങൾക്ക് ശാന്തിയാകും അനാഥമാകുന്ന കുഞ്ഞുങ്ങൾക്ക് നിനക്ക് നിനക്കെന്ത് പരിഹാരം ചെയ്യാൻ കഴിയും ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ ആ സ്ത്രീക്ക് നീ എന്തുത്തരം നൽകും നിൻ്റെ സഹോദരിക്കോ അല്ലെങ്കിൽ നിൻ്റെ സഹോദരനോ നിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കോ ആണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ നിന്റെ വേദനയുടെയും സങ്കടത്തിൻ്റെയും ആഴം എത്രയോ വലുതായിരിക്കും അതെ ആ ചുവന്ന ഉടുപ്പ് ആ ചുവന്ന ഉടുപ്പിൻ്റെ സ്നേഹസമ്മാനം അതിൽ നിറയുന്ന കണ്ണീരിൻ്റെ നനവ് അത് ഇനിയെങ്കിലും മനുഷ്യൻ്റെ ഹൃദയങ്ങളെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു സന്ദേശമായി തീർന്നിരുന്നെങ്കിൽ ആരുമറിയാത്ത ഒരു ലോകത്തേക്ക് ഇങ്ങനെ യാത്രയായി പോകുമ്പോഴേക്കും ഇരുട്ടിലായി പോകുന്ന ഒരു കുടുംബത്തിൻ്റെ ആ കുഞ്ഞുമക്കളുടെ അധികം ജീവിച്ചിട്ടില്ലാത്ത ഒരു പക്ഷേ യൗവനത്തിൻ്റെ ആ ഘട്ടം പോലും കടന്നിട്ടില്ലാത്ത അനാഥയായി പോകുന്ന ഒരു സ്ത്രീക്ക് ആരാണ് ഉത്തരം നൽകുന്നത് ഇന്നലകളിൽ സംരക്ഷിതമായ ഒരു കുടുംബ സാഹചര്യത്തിൽ ജീവിച്ച അവൾക്ക് നാളെ മുതൽ ഭർത്താവിൻ്റെ സ്ഥാനത്ത് സംരക്ഷകൻ്റെ സ്ഥാനത്ത് ആരാണുള്ളത് എന്തുകൊണ്ടാണ് ഇത്തരം വേട്ടക്കാരെ ഇപ്പോഴും ഈ സമൂഹം സംരക്ഷിക്കുന്നത് അതിനൊക്കെ നീതിമാനായ ഒരു ദൈവം നാളെ കണക്ക് ചോദിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവം ഉണ്ടായില്ലെങ്കിൽ അങ്ങനെ ഒരു വിധി നടത്തിപ്പുണ്ടായില്ലെങ്കിൽ ഒരു നീതിപൂർവമായ വിചാരണ ആരുമിടപെടാത്ത ആരും അട്ടിമറിക്കാത്ത ആരും ചതിക്കാത്ത വഞ്ചിക്കാത്ത സത്യസന്ധമായ ഒരു വിചാരണയും ശിക്ഷയും അതിൻ്റെ ഒരു കോടതിയില്ലെങ്കിൽ ഈ ഭൂമിയിലെ അനീതിക്ക് എവിടെയാണ് ഉത്തരം നൽകുന്നത് അതുകൊണ്ട് തന്നെയാണ് പല ഒരു ഉത്തരമാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് വേദനകളെ ആശ്രയിക്കുന്ന മനുഷ്യർ വീണ്ടും പ്രതീക്ഷയോടെ എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി എല്ലാ പ്രതികാരങ്ങളും ഉള്ളിലൊതുക്കി ജീവിക്കുന്നത് ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ ചുവന്ന വസ്ത്രം എൻ്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു ഈ പറഞ്ഞ ആ പെൺകുഞ്ഞിൻ്റെ അനാഥമായി പോകുന്ന ആ മക്കളുടെ സ്ഥാനത്തൊക്കെ നമ്മുടെ സഹോദരിമാരെയും നമ്മുടെ ഭാര്യയെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ സങ്കല്പിച്ചാൽ ഈ ചുവന്ന ഉടുപ്പ് മനസാക്ഷിയുള്ളവരെ ഒരുപാട് കാലം വേട്ടയാടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അവർക്ക് ശാന്തി നൽകട്ടെ സമാധാനിക്കാനുള്ള കരുത്ത് നൽകട്ടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയുടെ പ്രകാശങ്ങൾ ഏതെങ്കിലുമൊക്കെ കൂണുകളിൽ നിന്ന് അവരുടെ ഹൃദയത്തിലേക്ക് നിറയ്ക്കട്ടെ പ്രാർത്ഥിക്കുന്നു ജീവിച്ചിരിക്കുന്നവർ